പൊതുവെ നമുക്കൊക്കെ ഒരു ധാരണയുണ്ട്, ആയുർവേദ മരുന്നുകൾ വളരെ സാവധാനത്തിൽ മാത്രമേ അതിൻ്റെ ഗുണം കാണിക്കൂ എന്ന്. മാസങ്ങളോളം മരുന്ന് കഴിച്ച് നമ്മുടെ ക്ഷമ നശിക്കും എന്നൊക്കെ പലപ്പോഴും നമ്മൾ പറയാറുണ്ട് അല്ലേ. എന്നാൽ വേഗത്തിൽ ഫലം തരുന്ന പല പല ഔഷധങ്ങളും പാരമ്പര്യ വൈദ്യന്മാരുടെ കയ്യിലും ആദിവാസി മൂപ്പന്മാരുടെ കയ്യിലുമൊക്കെ രഹസ്യമായി ഇപ്പോഴും ഒളിഞ്ഞിരിക്കുന്നുണ്ട്. അങ്ങനെ ഒരു ഔഷധത്തിനെ കുറിച്ചിട്ടാണ് ഇന്ന് നമ്മൾ പറയുന്നത്. SBM ആയുറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഡോക്ടർ ശ്രീദേവി, ഹെർബൽ സയൻറ്റിസ്റ്റ്. ഔഷധത്തിനെ കുറിച്ച് പറയുന്നതിന് മുമ്പ് ഇത് എങ്ങനെ എനിക്ക് കിട്ടി എന്നത് ആദ്യം പറയാം. അതൊരു കഥയാണ്. ഒരു 20-25 വർഷങ്ങൾക്ക് മുമ്പാണ് ഞാൻ ഗവേഷണം ചെയ്യുന്ന സമയം. ഞാൻ മുമ്പ് പല വീഡിയോകളിലും പറഞ്ഞിട്ടുണ്ട്, എന്നാലും ഒന്നും കൂടി ആവർത്തിക്കുകയാണ്. സ്മോൾ ഇന്ത്യൻ സിവറ്റ് അഥവാ പൂവരുക്, അതിലായിരുന്നു ഞാൻ ഗവേഷണം ചെയ്തുകൊണ്ടിരുന്നത്. ആ സമയത്ത് എനിക്കൊരു പനി വന്നു. ഈ പനിക്ക് ശേഷം, അത് ഒരു 1-2 ആഴ്ച നീണ്ടു നിന്നൊരു പനിയായിരുന്നു. അതിനുശേഷം ഒരു ചുമ വന്നു. ഈ ചുമ ഒരു 5-6 മാസം ഞാൻ അനുഭവിച്ചിട്ടുണ്ടെന്ന് പറയാം. കണ്ടിന്യൂസ് ആയിട്ട് ചുമച്ചുകൊണ്ടിരിക്കുകയാണ്, നിരന്തരം ചുമ, എന്നും ചുമ. അങ്ങനെ ചുമച്ച് എനിക്ക് നെഞ്ചും പുറവും ഒക്കെ വേദനയാണ്. അപ്പോൾ എൻ്റെ ഗൈഡ് ഡോക്ടർ M. ബാലകൃഷ്ണൻ എൻ്റെ 7 വർഷം നീണ്ട ഗവേഷണ കാലഘട്ടത്തിൽ ഒരേ ഒരു പ്രാവശ്യം മാത്രമേ എൻ്റെ അടുത്ത് വഴക്ക് പറഞ്ഞിട്ടുള്ളൂ. അത് എന്നാൾ ചോദിക്കുമ്പോഴും ഞാൻ പറയും, എനിക്ക് ചുമയായതുകൊണ്ട് വർക്ക് ചെയ്യാൻ പറ്റുന്നില്ല എന്ന്. അപ്പോൾ ആൾ എൻ്റെ അടുത്ത് ഒരു ദിവസം വഴക്ക് പറഞ്ഞു. അതായത് നല്ല ആൻറ്റിബയോട്ടിക്കും മേടിച്ച് കഴിക്കണം, ഇതിങ്ങനെ കൊണ്ട് നടക്കരുത്, ഈ അസുഖം കൊണ്ട് നടക്കരുത് എന്ന്. അങ്ങനെ ഞാനപ്പോൾ അദ്ദേഹത്തോട് പറഞ്ഞു, ഞാൻ നല്ല ഡോക്ടേഴ്സിനെയൊക്കെ കണ്ടിട്ടുണ്ട്, തൃശ്ശൂർ അവൈലബിൾ ആയിട്ടുള്ള ഏറ്റവും നല്ല ഡോക്ടേഴ്സിനെ, പൾമണോളജിസ്റ്റിനെയൊക്കെ കണ്ടു, എക്സ്റേ എടുത്തു, ആൻറ്റിബയോട്ടിക്സ് കഴിച്ചിട്ടുണ്ട്, വേറെ പല മരുന്നുകളും കഴിച്ചിട്ടുണ്ട്, ഒന്നുകൊണ്ട് മാറുന്നില്ല, തീരെ വയ്യ എനിക്കെന്ന്. അന്ന് ഈ പാരമ്പര്യ വൈദ്യത്തിലൊന്നും എനിക്ക് വിശ്വാസമില്ലാത്തൊരു കാലമാണ് കേട്ടോ. ഇതിനൊക്കെ ഒരു പരിഹസിച്ച് നടന്നിരുന്നൊരു കാലം. പിന്നീട് അനുഭവങ്ങളിലൂടെയാണ് ഞാനിത് പഠിക്കാൻ തുടങ്ങിയതും ഇതിൽ വിശ്വാസം വന്നതും. അപ്പം അങ്ങനെ എൻ്റെ ഗൈഡ് ഡോക്ടർ M. ബാലകൃഷ്ണൻ എന്നെ വഴക്ക് പറഞ്ഞതിനെ തുടർന്ന് അന്ന് ഞാൻ മനസ്സില്ലാ മനസ്സോടെ തൃശ്ശൂർ സൂവിലേക്ക്, മൃഗശാലയിലേക്ക് പോയി. അവിടെ വെരുകുകളുണ്ട്. ആഴ്ചയിൽ 2 ദിവസം എനിക്ക് അവിടെയാണ് വർക്ക്. ഈ വെരുകുകളെ അവിടെ ചെന്ന് അതിൻ്റെ സ്വഭാവങ്ങളൊക്കെ നിരീക്ഷിക്കാനൊക്കെ വേണ്ടിയിട്ട്, അത് റിസർച്ചിൻ്റെ ഒരു ഭാഗം തന്നെയാണ്. അപ്പം അങ്ങനെ ഞാൻ ഈ കാഴ്ച ബംഗ്ലാവിലേക്ക്, അത് മൃഗശാലയിലേക്ക് പോയപ്പോൾ അവിടെ ഇങ്ങനെ ചുമച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. വിറകുകളുടെ കൂടിൻ്റെ അടുത്ത് ചുമച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ മൃഗശാലയിലെ ഒരു ജീവനക്കാരൻ, അതായത് സൂവിലെ മൃഗശാലയുടെ ഉൾഭാഗങ്ങളിലൊക്കെ ക്ലീൻ ചെയ്യുന്ന ജീവനക്കാരിൽ ഒരാൾ, അദ്ദേഹം പ്രായമായ ഒരാളാണ്. എനിക്ക് തോന്നുന്നു ഒരു 20 വർഷത്തിന് മുമ്പേ തന്നെ അദ്ദേഹം റിട്ടയർ ചെയ്തിട്ടുണ്ടാവും. അദ്ദേഹം എൻ്റെ അടുത്ത് പറഞ്ഞു, ഇങ്ങനെ ചുമച്ചുകൊണ്ടിരിക്കുന്നതിന് ഞാനൊരു മരുന്ന് തരാം. ഞങ്ങൾ ഒരു പാരമ്പര്യ വൈദ്യന്മാരാണ്, പാരമ്പര്യമായിട്ട് ഞങ്ങൾ വൈദ്യന്മാരാണ്, ചുമ മാറുന്നത്. ഇത്രയും കാലമായിട്ട് മാറാത്ത ചുമ ഈ പാരമ്പര്യ വൈദ്യൻ്റെ അല്ല മാറുക എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ വിശ്വസിക്കുകയില്ല, പ്രത്യേകിച്ചും ഒരു സയൻറ്റിസ്റ്റ് ആയിക്കൊണ്ടിരിക്കുന്ന നമ്മൾ. അപ്പോൾ അദ്ദേഹം എനിക്ക് ഈ ഞാനത് കൃത്യമായിട്ട് പറയുന്നില്ല കേട്ടോ, കാരണം എന്താ, സംഭവം എനിക്കെടുത്തു തന്നു. ആള് പറഞ്ഞു, ഇത് ഒന്ന് പൊടിച്ചിട്ട് ഇത് ഈ അടയ്ക്കാമണിയൻ എന്ന ഒരു ചെടിയുടെ നീരിൽ അരച്ച് കഴിക്കണം. അന്ന് എനിക്ക് അടയ്ക്കാമണിയൻ എന്താണെന്ന് അറിയില്ല. അപ്പം അദ്ദേഹം തന്നെ മൃഗശാലയുടെ പുറത്ത് നിന്ന്, ഈ റോഡ് സൈഡിൽ നിന്ന് അടയ്ക്കാമണിയൻ്റെ ചെടി എനിക്ക് പറിച്ചു തന്നു. പിന്നെ അത്ര കഷ്ടപ്പെടുന്ന ഒരു സമയമായതുകൊണ്ട് മാത്രമാണ് ഞാനതൊന്ന് പരീക്ഷിക്കാൻ പോലും തയ്യാറായത്. ഞാൻ ഈ സംഗതിയും, ആള് തന്ന സംഗതിയും ഈ അടയ്ക്കാമണിയൻ്റെ ചെടിയും കൊണ്ട് വീട്ടിൽ പോയി ഈ സംഗതി കൂടി പൊടിച്ച് അത് ചേർത്ത് അരച്ച് കഴിച്ചു. അപ്പം ചുമച്ചുകൊണ്ടിരിക്കുകയാണ് ഞാൻ, അതൊക്കെ സമയത്ത് ചുമക്കുകയാണ്. വെള്ളം പോലും കുടിക്കാൻ പറ്റില്ല, വെള്ളം കുടിച്ചാൽ ചുമയ്ക്കും, ഭക്ഷണം കഴിച്ചാൽ ചുമച്ച് ഛർദ്ദിക്കും, അങ്ങനെയുള്ളൊരവസ്ഥയാണ്. അപ്പോൾ എന്നിട്ട് ഇത് ഉണ്ടാക്കി, ഇത് രണ്ടും കൂടി ഇതിൽ അരച്ചു, നന്നായി വെണ്ണ പോലെ ആക്കി ഇവരെനിക്ക് തന്നു. എന്നിട്ട് ഇത് അരച്ച് കഴിച്ചതിന് ശേഷം സംശയം, ഞാൻ ചുമക്കുന്നുണ്ടോ ഇല്ലേന്ന്. ഞാനിങ്ങനെ ഉണ്ടാക്കി എന്നൊക്കെ ഇങ്ങനെ ചുമക്കാൻ നോക്കുകയാണ്, പക്ഷെ ചുമക്കുന്നില്ല. ഇതാണ് ഞാൻ ഇതിപ്പോൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഈ അടയ്ക്കാമണിയൻ ഞാൻ ഇപ്പോൾ കയ്യിൽ പിടിച്ചിട്ടുണ്ട്. ഇതാണ് അടയ്ക്കാമണിയൻ, ഇത് കണ്ടോളൂ. ഇത് മിക്കവാറും പാടത്തും പറമ്പുകളിലൊക്കെ കാണാറുണ്ട്. ഇതിൻ്റെ നീരിലാണ് അത് അരച്ച് കഴിച്ചത്. പിന്നീട് ഈ റിസർച്ചൊക്കെ കഴിഞ്ഞ് ഈ കോവിഡിൻ്റെ കാലഘട്ടത്തിൽ കുറേ പേർക്ക് ഇതുപോലത്തെ ചുമ വന്നു. ആ സമയത്താണ് ഞാൻ ഇത് ഓർത്ത് ഈ സംഗതി അതിൻ്റെ കൂടെ തന്നെ അതിന് തത്തുല്യമായ മറ്റെന്തെങ്കിലും ഇതിൽ ചേർക്കണമല്ലോ, അതിനു വേണ്ടി ഈ അടയ്ക്കാമണിയൻ്റെ നീരിൽ ഈ ഞാൻ നേരത്തെ പറഞ്ഞ എൻ്റെ ഉള്ളിൽ എന്താണെന്നുള്ളത് എൻ്റെ ശുദ്ധ ഗുരുനാഥന്മാരായിട്ടൊക്കെ ചർച്ച ചെയ്ത് അതിലടങ്ങിയിരിക്കുന്നത് ഫോസ്ഫറസും സൾഫറും
അതുപോലെ ചെമ്പും കോപ്പറും ഒക്കെ ആണെന്നുള്ളത് മനസ്സിലാക്കി അതുള്ള മറ്റുള്ള ആയുർവേദ ഔഷധങ്ങൾ ഏതൊക്കെയാണ്, അതായത് ഈ പറഞ്ഞ എലമെന്റ്സ് ഏറ്റവും റിച്ച് ആയിട്ടുള്ള മറ്റ് ആയുർവേദ ഔഷധങ്ങൾ ഏതാണ് എന്നതിനെ കുറിച്ചിട്ടൊക്കെ പഠിച്ച് ഇത് പല പല റേഷ്യോകളിൽ ചേർത്ത് അവസാനം ഉണ്ടാക്കിയെടുത്ത ഒരു മരുന്നാണ് ഞാനിപ്പോൾ പറഞ്ഞ ഔഷധം. പുള്ള ചുമ മാത്രമല്ല, തുമ്മലും ജലദോഷമൊക്കെ അതുകൊണ്ട് മാറുന്നുണ്ട്. പക്ഷേ ഏറ്റവും പ്രധാനമായിട്ട് നമുക്ക് പറയാനുള്ളത് ഈ നിർത്താതെയുള്ള ചുമയാണ്, കാലങ്ങളുള്ള ചുമ. അത് ചെറിയ കുട്ടികൾക്ക് പോലും കൊടുക്കാം. ആ രീതിയിൽ നമ്മൾ തന്നെ വികസിപ്പിച്ചെടുത്ത ഒരു മരുന്നാണ് ഇപ്പോൾ ഞാൻ ഈ പറയുന്ന ശ്വാസ എന്ന പേരിൽ SBM ലൈസൻസ് എടുത്ത പ്രോഡക്റ്റ്. അതിൽ ഈ അടയ്ക്കാമണിയന് കൂടാതെ, അടയ്ക്കാമണിയൻ, ശ്രാവണി എന്നൊക്കെ, മുണ്ടി എന്നൊക്കെ പേര് അറിയപ്പെടുന്ന ഈ ചെടി കൂടാതെ അതിൽ ഞാൻ നേരത്തെ പറഞ്ഞ ഒരു ഇഫക്റ്റ് ഉണ്ടാക്കിയെടുക്കാൻ ഞാൻ ചേർത്ത മറ്റ് ചില ഘടകങ്ങളും കൂടിയുണ്ട്. അതൊക്കെ ചേർത്തിട്ട് തന്നെയാണ് നമ്മളത് ലൈസൻസ് എടുത്തതും. അപ്പം അതിൻ്റെ മറ്റുള്ള ഇൻഗ്രീഡിയൻസ് നമുക്ക് കാണാം. ഈ അടയ്ക്കാമണിയൻ കൂടാതെ ഇതിൽ നമ്മൾ ചേർക്കുന്നത് രട്ടിമധുരം, കരിഞ്ജീരകം, കുരുമുളക്, അയമോദകം, വെളുത്ത അരത്ത, തുളസി, ഇത്രയും സംഗതികളാണ് ഇതിൽ ചേർക്കുന്നത്. പിന്നെ ഇത് യോജിപ്പിച്ചെടുത്തത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ആ ഒരു ഇൻഗ്രീഡിയൻറ്റിന് പകരമായി അതേ ഇഫക്റ്റ് കിട്ടാൻ വേണ്ടി പലതരം പരീക്ഷണങ്ങൾ നടത്തിയിട്ടാണ് ഈ ഒരു കോമ്പിനേഷനിൽ നമ്മൾ എത്തിയത്. അതിന് കുറച്ച് ഇൻഗ്രീഡിയൻസ് ഒരുമിച്ച് കഷായം വെക്കുകയും അത് ഏതാണ്ട് വറ്റിച്ച് കഴിഞ്ഞ് അത് അരിച്ചു മാറ്റിയതിന് ശേഷം മറ്റ് ഇൻഗ്രീഡിയൻസ് പൊടിച്ച് ചേർത്ത് വീണ്ടും ഒന്നുകൂടി വറ്റിച്ചെടുത്തിട്ടാണ് നമ്മളുടെ ശ്വാസ ഉണ്ടാക്കിയെടുക്കുന്നത്. ഇനി ശ്വാസം എങ്ങനെയാണ് കഴിക്കേണ്ടതെന്ന് നന്നായി കുലുക്കുക. കാരണം ഞാൻ നേരത്തെ പറഞ്ഞു ഇതൊരു പ്രത്യേക രീതിയിലാണ് ഈ കഷായം ഉണ്ടാക്കിയെടുക്കുന്നതെന്ന്. അപ്പോൾ നന്നായി കുലുക്കുക. അതിനുശേഷം 1 ടേബിൾ സ്പൂൺ, അതായത് ഒരു 20 ml എടുത്ത് സമം തിളപ്പിച്ചാറിയ വെള്ളം ചേർത്ത് 3 പ്രാവശ്യമാണ് കഴിക്കുന്നത്. ഭക്ഷണത്തിന് ഒരു അരമണിക്കൂറെങ്കിലും മുമ്പ് കഴിക്കുമ്പോഴാണ് കൂടുതൽ ഗുണം കിട്ടുന്നത്. അല്ലാതെയും കഴിക്കാം. പിന്നെ ചെറിയ കുട്ടികൾക്കാണെങ്കിൽ 1 ടീസ്പൂൺ എടുത്താൽ മതി. തേൻ വേണമെങ്കിൽ ചേർക്കാം, പനഞ്ചക്കര വേണമെങ്കിൽ ചേർക്കാം, പനങ്കൽക്കണ്ടം വേണമെങ്കിൽ ചേർക്കാം. ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഒക്കെ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. ഒട്ടും കയ്പില്ലാത്ത ഒരു കഷായം തന്നെ പറയാൻ പറ്റില്ല, ഒരു സിറപ്പാണിത്. അതുകൊണ്ട് ഇത് കഴിച്ചിട്ട് നിങ്ങളെല്ലാവരും കമൻറ്റ് ചെയ്യണം കേട്ടോ. SBM ശ്വാസ ആമസോൺ, ഫ്ലിപ്കാർട്ട്, നമ്മുടെ വെബ്സൈറ്റ് www.sbmayur.com ഇവിടെയൊക്കെ ലഭ്യമാണ്. അപ്പോൾ നേരിട്ട് വരേണ്ട ആളുകൾക്ക് നമ്മുടെ ഹോസ്പിറ്റലിൻ്റെ നമ്പേഴ്സ് ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഡോക്ടേഴ്സിനെ കൺസൾട്ട് ചെയ്ത് കഴിക്കണമെങ്കിൽ അങ്ങനെ കഴിക്കാം, അതല്ലെങ്കിൽ വെബ്സൈറ്റിൽ നിന്ന് വാങ്ങിച്ച് കഴിക്കാം. അതിനുശേഷം തീർച്ചയായിട്ടും നിങ്ങളുടെ അനുഭവം നമ്മളുമായിട്ട് പങ്കുവയ്ക്കണം. കാരണം ഇത്തരം ചില ഒറ്റമൂലികൾ സംരക്ഷിച്ച് നിർത്തേണ്ടത് നമ്മുടെ ഒരു കടമ കൂടിയാണ്.